സുഹൃത്തുക്കളെ, ഞാൻ മുഹമ്മദ് സിദ്ദീഖ് പുത്തഞ്ചാലിൽ. കേരളത്തിലെ എന്നല്ല ഇന്ത്യയുടെ ഒരു ഭാവഗായകനും കൂടി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. 16,000-ലധികം ഗാനങ്ങൾ, മലയാളത്തിലെ എന്നത്തെയും ഹിറ്റ് ഗാനങ്ങൾ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഉൾപ്പെടെയുള്ള എല്ലാ ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. മധുരതരമായ, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഗാനങ്ങൾ എത്രയോ എണ്ണം അദ്ദേഹം ആലപിച്ചിരിക്കുന്നു. നമ്മൾ എത്രയോ തവണ കേട്ടിരിക്കുന്നു. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. അങ്ങനെ എത്രയോ സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ. അങ്ങനെ നമുക്ക് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഗാനങ്ങൾ തന്നുകൊണ്ട് അദ്ദേഹം വിടവാങ്ങി. 16,000-ലധികം ഗാനങ്ങൾ വിവിധ ഭാഷകളിലായി. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി. അദ്ദേഹം എറണാകുളം ജില്ലയിലെ പറവൂരിലെ പാലിയത്തച്ഛൻ്റെ കുടുംബാംഗമാണ്. മാതാവ് വഴി അദ്ദേഹം രാജകുടുംബാംഗമാണ്. അദ്ദേഹം ജനിച്ചതും പാലിയത്തച്ഛൻ്റെ തറവാട്ടിലാണ്. അത് ഇപ്പോൾ മ്യൂസിയമായിട്ട് ഗവൺമെൻറ് മാറ്റിയിരിക്കുകയാണ്. നമുക്ക് പറവൂരിൽ വന്നാൽ അത് കാണാവുന്നതാണ്. നാളെയാണ് അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ശേഷിപ്പ് കർമ്മങ്ങൾ. ഇത്രയും ഗാനങ്ങൾ ആലപിച്ചിട്ടും കുടുംബത്തിൽ ജനിച്ചിട്ടും ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലോ ഭാവത്തിലോ ഒരു അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആർത്തിയുടെ ധ്വനി നമ്മൾ ആരും കണ്ടിട്ടില്ല. നിറകുടം തുളുമ്പില്ല എന്നാണല്ലോ പറയുക. അങ്ങനെ മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ട്രിബ്യൂട്ട്സ്, ബഹുമാനം ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് നമ്മൾ അർപ്പിക്കുന്നു.